എല്ലാവർക്കും നമസ്കാരം. വിചാരിക്കാതെ ഒരു വയനാട് ട്രിപ്പ് ഒത്തു വന്നിട്ടുണ്ട്. ഒരു വർക്കിൻ്റെ ഭാഗമായിട്ട് വെറുതെ ഒന്ന് സുൽത്താൻ ബത്തേരി പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ വിചാരിച്ചു നിങ്ങളെല്ലാവരും വയനാട് ചുരം കണ്ടിട്ട് കുറേ കാലമായിട്ടുണ്ടാവും. എന്തായാലും വെച്ചാൽ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് എങ്ങോട്ടും പോകാൻ പറ്റില്ല, സേഫായിട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വയനാട് ചുരം ഇപ്പോൾ എങ്ങനെയാണ് വയനാട് ചുരം എന്നുള്ള കുറച്ച് വിഷ്വൽസ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ താഴെ തന്നെ വയനാട് ചുരം സ്റ്റാർട്ടിംഗ് ആണിത്. ഇവിടെ തന്നെ കണ്ടോ എൻ്റെ പിറകെ കാണുന്നത്, വളരെ മനോഹരമായിട്ട് നിൽക്കുകയാണ് ചുരം. ചെറിയ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ തന്നെ എത്ര മനോഹരമാണെങ്കിൽ മുകളിൽ നമുക്ക് എന്തായാലും കോട പ്രതീക്ഷിക്കാം. അപ്പോൾ ഞാൻ പോകുന്ന വഴി ചെറിയ ചെറിയ ക്ലിപ്പുകളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കൂടുതൽ നല്ല വിഷ്വലുകൾ ഉണ്ടാവുമെന്നാണ് നമ്മളൊരു പ്രതീക്ഷ. കഴിഞ്ഞ പ്രളയകാലത്ത് മണ്ണിടിച്ചിലുണ്ടായി ഗതാഗത തടസ്സം നേരിട്ട സ്ഥലമാണ് ഈ കാണുന്നത്. ആനവണ്ടിയൊക്കെ പോകുന്നത് ഈ ഒരു ഏരിയയിൽ വണ്ടി നിർത്തി ഫോട്ടോ എടുക്കാത്തത് വളരെ കുറവായിരിക്കും അല്ലേ? നമ്മൾ പലരും ചായ കുടിക്കാൻ നിർത്തിയിരുന്ന ഒരു കടയാണിത്. ഈ ഒരു സ്പോട്ടിലും മിക്ക പേരും വണ്ടി നിർത്തി കാണും. പുതുക്കി പണിത ചുരത്തിൻ്റെ ഈ ഭാഗം നമ്മൾ ആസ്വദിച്ച് തീരും മുമ്പേ അല്ലേ കൊറോണ വന്നത്. തട്ടുകടകളും കഥപറച്ചിലും ഒക്കെയായി പണ്ട് മണിക്കൂറുകൾ ചിലവിട്ട സ്ഥലമാണ് മൂന്നാമ്പളം. മഴക്കാലാണെങ്കിലും നല്ല ഭംഗിയായി ഉയർന്നു നിൽക്കുന്ന വനമേഖലയാണ് താമരശ്ശേരി ചുരം. ചരക്ക് ലോറികളും വളരെ കുറച്ച് വാഹനങ്ങളും മാത്രമേ ചുരത്തിൽ കാണാനുള്ളൂ. സ്ഥിരമായി കുരങ്ങന്മാരെ കാണാറുള്ള സ്ഥലമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവർക്ക് ആരും ഭക്ഷണം എറിഞ്ഞു നൽകാനില്ലാത്തതിനാൽ കാട്ടിലേക്ക് തന്നെ തിരികെ പോയി കാണും. നമ്മളിപ്പോൾ കാണുന്ന ഭാഗത്തെ മണിക്കൂറുകൾ ബ്ലോക്കായി നിന്നത് ഓർമ്മ വരികയാണ്. ഇപ്പോൾ ഈ ഭാഗം ആകെ വിജനമായി നിൽക്കുക. അസാധ്യ തണുപ്പാണ്. ചുരത്തിൽ ഏറ്റവും ഭംഗിയേറിയ മറ്റൊരു സ്ഥലമാണ് വ്യൂ പോയിന്റ്. ഭക്ഷണം കാത്ത് കുരങ്ങന്മാരുണ്ട്. പ്ലാസ്റ്റിക് കുപ്പികൾ ഇടാനായി പ്രത്യേക സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അത് ഏതായാലും നന്നായിട്ടുണ്ട്. ഒരു വാനരൻ ഇങ്ങനെ പോകുന്നത് കണ്ടോ? പോലീസ് നല്ല ചെക്കിംഗ് നടത്തി നല്ല ഫൈൻ ഈടാക്കുന്നതിനാൽ വ്യൂ പോയിന്റിൽ ആരും തന്നെ വണ്ടി നിർത്തുന്നില്ല. ഇനി ഈ വീഡിയോ കണ്ട് നിങ്ങൾ ആരും ചുരത്തിലേക്ക് പോകാൻ നിൽക്കണം. കൊറോണയൊക്കെ മാറുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം.